ചരിത്ര പ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേളയാണ് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് പമ്പയാറ്റിൽ ജലമേളയ്ക്ക് തുടക്കമായി കഴിഞ്ഞു. ആദ്യം എ ബാച്ചിലെ വള്ളങ്ങളുടെ മത്സര വള്ളം കളി, അത് കഴിഞ്ഞ് ബി ബാച്ച് വള്ളങ്ങളുടെ മത്സരവുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വള്ളം കളിക്ക് മുൻപ് ജലഘോഷയാത്രയും ഉണ്ടാകും. ജലമേളയോടനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് പ്രാദേശികമായി കലക്ടർ അവധി നൽകിയിട്ടുമുണ്ട്. വിവരങ്ങളുമായി മാർഷൽ വി സെബാസ്റ്റ്യനും സി കെ അഭിലാലും കണ്ണൻ നായരും ജയലക്ഷ്മിയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ജയലക്ഷ്മിയിലേക്കാണ്. ജയലക്ഷ്മി, ഏത് ഭാഗത്താണുള്ളത്? വള്ളം സദ്യ ഒരു ഭാഗത്തുണ്ട്, ഈ ഘോഷയാത്ര ആരംഭിച്ചു അവിടെ. ഹരിയ, ഇപ്പോൾ ഘോഷയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും പള്ളിയോടങ്ങളെയെല്ലാം അതത് ട്രാക്കുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആറന്മുള ഒരു വലിയ ആവേശ തിരയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. എല്ലാവരും ആരവങ്ങളോടെയാണ് ഈ പള്ളിയോടങ്ങളെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് 52 പള്ളിയോടങ്ങളാണ് ജലഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. അതേസമയം 50 പള്ളിയോടങ്ങളാണ് മത്സരിക്കുന്നത്. എ ബാച്ചിൽ 35ഉം ബി ബാച്ചിൽ 17 പള്ളിയോടങ്ങളുമാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണാനായിട്ട് സാധിക്കും, ഒരു വേലിനെ പോലും തടഞ്ഞുകൊണ്ടിട്ടാണ് ആളുകൾ ആവേശത്തിൽ നിൽക്കുന്നത്. ജലഘോഷയാത്ര അത്രത്തോളം മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള വള്ളങ്ങളിൽ മനോഹരമായ രീതിയിലാണ് ആളുകളും അവയെ സ്വീകരിക്കുന്നത്. പള്ളിയോടങ്ങൾ കാണാൻ തന്നെ പ്രത്യേക അഴകാണ്. അമരവും മണിയവും ഒക്കെ അതിമനോഹരമായി അലങ്കരിച്ചുകൊണ്ട് ഒരേ മനസ്സോടെ ഒരേ മെയ്വഴക്കത്തോടെയാണ് ആ വള്ളം പള്ളിയോടങ്ങൾ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആവേശവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ ആളുകളും ഒരേ മനസ്സോടെ തന്നെയാണ് ഈ ജലോത്സവത്തെ സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആറന്മുളയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. ആറന്മുളയുടെ ഓണമാണ് ഇന്ന്. ഒരു പമ്പാപൂരം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇപ്പോ ജലഘോഷയാത്രയ്ക്കുള്ള പള്ളിയോടങ്ങൾ തന്നെ അണിനിരക്കുമ്പോൾ എത്രത്തോളം മനോഹരമാണ് ആ കാഴ്ചകൾ എന്നുള്ളത്, പമ്പാ നദിയുടെ ഓളങ്ങളിൽ ആ പള്ളിയോടങ്ങൾ ഇങ്ങനെ അലയടിക്കുമ്പോൾ എത്രത്തോളം മനോഹരമാണ് ആ കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേ മനസ്സോടെ തന്നെയാണ് ആറന്മുളക്കാരും ഇന്ന് ഇവിടെയുള്ളത്. എത്രയും പെട്ടെന്ന് ഈ മത്സരം തുടങ്ങുക എന്നൊരു ആവേശത്തിൽ തന്നെയാണ് അവരിരിക്കുന്നത്. കാരണം അത്രത്തോളം ആരവത്തിലാണ് അവരുള്ളത്. ആര്യ, വഞ്ചിപ്പാട്ടുകൾ പാടി അവരുടെ ആ ഒരു എനർജി, പൊരി വെയിലത്തും ആ വള്ളത്തിലിരിക്കുന്ന ആളുകൾ എത്രത്തോളം ശക്തിയോടെയാണ് അവരുടെ എനർജി പുറത്തെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ വള്ളത്തിൽ 15 ആളുകളാണ് വഞ്ചിപ്പാട്ട് പാടാനായിട്ട് വള്ളത്തിന്റെ നടുത്തളത്തിൽ ഉള്ളത്. അതേപോലെ തന്നെ ആളുകൾ ഒരേ മനസ്സോടെയാണ് ഈ വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കുന്നതും. എന്തായാലും ഇപ്പോൾ ജലഘോഷയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതത് ട്രാക്കിലേക്ക് പള്ളിയോടങ്ങൾ എത്തിക്കുവാനുള്ള അറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാകും മത്സരം ഉണ്ടാവുക. എന്തായാലും ആ ആവേശം, ആ ഇതൊക്കെ ജയലക്ഷ്മിയുടെ വാക്കുകളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ കണ്ണൻ നായരിലേക്ക് കൂടി പോവുകയാണ്. കണ്ണൻ, 1 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞതാണ് ഇപ്പോൾ അതിന്റെ ലാസ്റ്റ് ഘട്ട ഇതിലാണ് സ്റ്റേജിലാണെന്ന് തോന്നുന്നു. ഇത്തവണ ആദ്യമായിട്ട് ഈ വള്ളംകളി ഒരു മത്സരം കൂടിയുണ്ട്, അപ്പൊ അതൊക്കെ എങ്ങനെയായിരിക്കും, അതിന്റെ ക്രമീകരണങ്ങൾ പറയും. അതെ, എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി മത്സര വള്ളംകളിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. ഇനി അല്പസമയത്തിനുള്ളിൽ ജയലക്ഷ്മി പറഞ്ഞതുപോലെ ജലഘോഷയാത്ര നടക്കുകയാണ്. ജലഘോഷയാത്രയ്ക്ക് വേണ്ടി 1.5 ഓടുകൂടി എല്ലാ പള്ളിയോടങ്ങളും ആ കടവിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് പള്ളിയോടങ്ങൾ നിരനിരയായി ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ച, അത് ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. ആ കാഴ്ച ആണ് ഈ വള്ളംകളിയുടെ, ആറന്മുള വള്ളംകളിയുടെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ കാഴ്ച കാണാൻ വേണ്ടി പമ്പയുടെ ഇരുകരകളിലും ഒട്ടേറെ ആൾക്കാർ കാത്തിരിക്കുകയാണ്. കസവമുണ്ടും ോർത്ത് കെട്ടിക്കൊണ്ട് ഒട്ടേറെ ആൾക്കാർ വഞ്ചിപ്പാട്ട് പാടി കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ 1.5 ഓടുകൂടി തന്നെ ജലഘോഷയാത്ര ആരംഭിക്കും. ജലഘോഷയാത്ര നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 1 ഹിറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും. ഇത്തവണ ഒരു വാശിയോടുകൂടിയുള്ളൊരു മത്സരം നടക്കും എന്നുള്ളതാണ് ഏറ്റവും അടുത്ത് പറയേണ്ടത്. നെഹ്റു ട്രോഫി മത്സര വള്ളംകളിക്ക് സമാനമായ രീതിയിലാണ് ഇത്തവണ മത്സരങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കാര്യം 9 ഹിറ്റ്സ് മത്സരങ്ങളാണ് എ ബാച്ച് പള്ളിയോടത്തിലുള്ളത്. ആ 9 ഹിറ്റ്സിലും അതിൽ 4 വള്ളങ്ങൾ, ഏറ്റവും ഒന്നാമതെത്തുന്ന 4 വള്ളങ്ങൾക്ക് 1, 2, 3 സ്ഥാനങ്ങൾ നൽകും. അതിനുശേഷമായിരിക്കും ലൂസേഴ്സ് ഫൈനൽ നടക്കുക. അങ്ങനെ നെഹ്റു ട്രോഫിക്ക് സമാനമായ രീതിയിലുള്ള ഒരു മത്സരം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പള്ളിയോടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മുൻഭാഗവും അമരവും അണിയവും ഒരുപോലെ പൊങ്ങി നിൽക്കുന്ന, വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്ന ഈ വള്ളങ്ങൾ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകണമെങ്കിൽ അല്പം പ്രയാസമാണ്. അങ്ങനെയൊക്കെയുള്ള വള്ളങ്ങളെ പ്രയാസപ്പെട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോയി 1-ാം സ്ഥാനത്തേക്ക് എത്തുക, തങ്ങളുടെ കരയുടെ പേര് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക, തല ഉയർത്തിപ്പിടിച്ച് അടുത്ത ആറന്മുള വള്ളംകളി സമയത്ത് വരെ ഞങ്ങളാണ് ആറന്മുളയപ്പന്റെ മുന്നിൽ ജയിച്ചത് എന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളുടെ കരയാണ് ജയിച്ചതെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വാശി മീറും ഒക്കെ തന്നെ ഉണ്ടാകും. പക്ഷേ അതിലൊരു ഭക്തിയുണ്ട്, അതിലൊരു ജനങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൽ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും പള്ളിയോടത്തിൽ കയറി ഭക്തിയോടുകൂടി
ആ ഒരു തുഴയറിയുന്ന ഒരു കാഴ്ചയാണ്. ഇനി നിമിഷങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി, നിമിഷങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. കണ്ണനും ജയലക്ഷ്മിയും അത് തന്നെയാണ് പറയുന്നത്. മാർഷൽ കൂടിയുണ്ട്. മാർഷൽ ആറന്മുളയോളമാണ് ആവേശത്തിന്റെ ആ പരപ്പിലാണ്. എത്രത്തോളം ഉണ്ട് അവിടുത്തെ ഉള്ള ആവേശവും ആഘോഷവും ഒക്കെ? നേരത്തെ ജയലക്ഷ്മിയും കണ്ണനും പറഞ്ഞ പോലെ തന്നെ, കാരണം മത്സരക്രമവും അതിൻ്റെ ആവേശവും എന്താണെന്ന് അവർ പറഞ്ഞിരുന്നു. ഞാൻ അരി മറ്റൊരു കാര്യം പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ പമ്പയാറിൽ സാധാരണഗതിയിൽ വെള്ളം താഴ്ന്ന് കിടക്കുന്ന പമ്പയാറിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഉയർന്നിട്ടുണ്ട്. ഈ വെള്ളം ഉയർന്നതോടുകൂടി തന്നെ ഒഴുക്ക് കൂടിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള വള്ളംകളിയുടെ ആവേശം ഇത്തവണ കൂടും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകൾ നമുക്കറിയാം, ജലഘോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള ഓരോ പള്ളിയോടങ്ങളായിട്ട് നാല് കടവുകളിലായിട്ട് അടുക്കുകയാണ്. ഈ 52 പള്ളിയോടങ്ങളും ഒരുമിച്ച് സത്രക്കടവിലോ മറ്റു പരിസരത്തോ ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് അക്കരെയും ഇക്കരെയുമായിട്ട് തോട്ടപ്പരിശ്ശേരി കടവ് 1, മധുക്കടവ് 2, ക്ഷേത്രക്കടവ് 1, സത്രക്കടവ് 1, അങ്ങനെ 4 കടവുകളിലായിട്ടാണ് ഇപ്പോൾ ഈ പള്ളിയോടങ്ങൾ അടുത്തിട്ടുള്ളത്. 1:30 തന്നെ ഇതിൻ്റെ ജലഘോഷയാത്ര ആരംഭിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ ആ ജലഘോഷയാത്രയായിരിക്കും ഏറ്റവും മനോഹരമായിട്ടുള്ളത്. പമ്പയാറ്റിലൂടെ ഇത്രയും പള്ളിയോടങ്ങൾ താളത്തിൽ നല്ല മേളത്തിൽ തുഴഞ്ഞു പോകുന്ന ഒരു കാഴ്ച ഉണ്ടാകും. അത് ഈ നാടിൻ്റെ ഒരു കരയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ നാട്. ശരി, എന്തായാലും ആ ജലഘോഷയാത്ര ഉടൻ അത് കഴിഞ്ഞ് മത്സരം വള്ളംകളിയിലേക്ക് നീങ്ങും. ആചാര പെരുമയിൽ, ആഘോഷ പെരുമയിലാണ് ജലമേള ആറന്മുള ഉള്ളത്.